ആ വന്ന കാര്യം പറഞ്ഞില്ല, നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ ഡിക്റ്റേറ്റീവ് ചന്ദ്രചൂഡിനെ കൂടെ ഒന്ന് ഉൾപ്പെടുത്തണം. അത് വേണോ സാർ? അയാൾ ഇടപെട്ട കേസൊക്കെ ഒരു തലവേദനയായി മാറിയിട്ടേ ഉള്ളൂ. ദേ എൻ്റെ അളിയനായതുകൊണ്ട് പറയല്ല, അവനൊരു ശുദ്ധനാ. പിന്നെ ചില മണ്ടത്തരങ്ങൾ ആ ശ്യാമിൻ്റെ കൂടെ ആകുമ്പോൾ മര്യാദക്ക് നിന്നോളും. കേസ് അന്വേഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് പഠിക്കുകയും ചെയ്യാം. ഇതാരാ? ഇത് ഡിറ്റക്ടീവ് ചന്ദ്രചൂഡൻ. ഇയാളോ? ഇയാളെ കണ്ടിട്ട് ഒരു ഡിറ്റക്ടീവിന്റെ ലുക്ക് ഒന്നും ഇല്ലല്ലോ. കാഴ്ചയിൽ മാത്രമല്ല ബുദ്ധിയിലും കാര്യമായിട്ടൊന്നുമില്ല. നമ്മുടെ പ്രതിപക്ഷ നേതാവിന്റെ ബന്ധുവാ, അതുകൊണ്ട് ഇവിടം വരെയൊക്കെ എത്തി. ഇതാണോ മോനെ ശ്യാമപ്രസാദ്? ഇത് ശ്യാമപ്രസാദ് ഒന്നുമല്ല, ഇതേതോ ഏട്ടുമുത്ത സയ്യായതാ. എപ്പോ വന്നു? ഞാൻ വന്നിട്ട് 10-45 കൊല്ലമായി തന്നെ. നല്ലൊരു കുറ്റാന്വേഷകന്റെ മുഖമുദ്ര കൃത്യനിഷ്ഠയാണ്. എന്നെ കണ്ട് പഠിക്ക്. പറഞ്ഞതിലും 1 മണിക്കൂർ മുമ്പ് ഞാൻ സ്ഥലത്തെത്തി. നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. പടി കൊടുത്ത് അടി മേടിച്ച്. നിങ്ങൾക്ക് എന്താണ് അറിയേണ്ടത് എന്നോട് ചോദിക്കൂ. രശ്മിയുടെ മരണം ആത്മഹത്യയല്ല മറിച്ച് കൊലപാതകമാണെന്നൊരു ശ്രുതിയുണ്ട്. അതിനെ കുറിച്ച് തങ്ങളുടെ അഭിപ്രായം? കഷ്ടം. ആരാണ് ഈ കുപ്രചരണം അഴിച്ചുവിട്ടിരിക്കുന്നത്? ഇതൊരു ആത്മഹത്യയാണെന്ന് ഞങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞു. അങ്ങനെ ഉറപ്പിച്ച് പറയാനുള്ള കാരണം? സോറി, 2 ഫോട്ടോയും കൂടെ അനുവദിക്കില്ല. നിങ്ങളോട് തന്നെ. എന്താ ചോദിച്ചത്? ആത്മഹത്യയാണെന്ന് ഉറപ്പിച്ച് പറയാൻ എന്തെങ്കിലും വ്യക്തമായ തെളിവുകൾ കിട്ടിയിട്ടുണ്ടോ? ഒരു ക്രൈം സീനിൽ നിന്ന് കിട്ടുന്ന തെളിവുകളും സാഹിത്യങ്ങളും വെച്ച് ഞങ്ങൾ ചില കൺക്ലൂഷനിലെത്തുന്നു. അത് ബുദ്ധിപരമായ ചില കാൽക്കുലേഷൻസ് ബേസ് ചെയ്താണ്. ഈ കേസിൽ ഞങ്ങളുടെ കൺക്ലൂഷൻ ഇതൊരു ആത്മഹത്യ തന്നെയാണെന്നാണ്. പക്ഷേ ശ്യാം പ്രസാദ് ഞങ്ങളോട് അങ്ങനെ പറഞ്ഞില്ലല്ലോ. ബുദ്ധിയുള്ളവർ നേരത്തെ മനസ്സിലാക്കും, ബുദ്ധി കുറഞ്ഞവർ യുനോ. താങ്ക്സ്. വിത്ത് ഡ്യൂ റെസ്പെക്ട് സർ, ആത്മഹത്യാക്കുറിപ്പിനെ കുറിച്ച് സംശയമുണ്ടെന്ന് പറഞ്ഞത് സത്യമാണ്. ഞങ്ങളെ ഇനിയും മണ്ടന്മാരാക്കാൻ ശ്രമിക്കരുത്. എഴുത്തിൽ സംശയമുണ്ടെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മറ്റാരോ എഴുതിയതാണെന്നാണ്. അങ്ങനെ വരുമ്പോൾ മോഹൻകുമാർ നിരപരാധിയായല്ലോ. എഴുത്തിലെ കൈപ്പട രശ്മിയുടെയാണെന്ന് ഹാൻഡ് റൈറ്റിംഗ് എക്സ്പെർട്ട് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോ ഹാൻഡ് റൈറ്റിംഗ് എക്സ്പെർട്ടിന് തെറ്റുപറ്റിയെന്നാണോ ശ്യാം പറഞ്ഞു വരുന്നത്? നോ സർ, അവർക്ക് തെറ്റുപറ്റിയിട്ടില്ല. എഴുത്ത് വ്യാജമാണതാനും ഹാൻഡ് റൈറ്റിംഗ് എക്സ്പെർട്സിന് തെറ്റുപറ്റിയിട്ടില്ലതാനും അതെങ്ങനെ ശരിയാവും? ഈ കുറിപ്പിൽ എനിക്ക് സംശയം തോന്നാനുള്ള കാരണങ്ങൾ ഞാൻ പറയാം. ജസ്റ്റ് എ മിനിറ്റ് സർ. രശ്മി എഴുതി എന്ന് പറയപ്പെടുന്ന ആത്മഹത്യാക്കുറിപ്പാണ്. ഭർത്താവിന്റെ പീഡനം മൂലം ആത്മഹത്യ ചെയ്യുന്നു എന്ന് രശ്മി എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. സാധാരണഗതിയിൽ ആത്മഹത്യാക്കുറിപ്പ് എഴുതുന്നവർ അവരത് എന്തിനു ചെയ്തു, ആര് കാരണം ചെയ്തു എന്ന് വ്യക്തമായി എഴുതാറുണ്ട്. ഇവിടെ ആ വ്യക്തതയുണ്ട്, പക്ഷെ അതിനൊരു പൂർണ്ണതയില്ല. This letter is too short. പിന്നെ മരിക്കാൻ പോകുന്ന ആള് നോവൽ എഴുതണോ? മിസ്റ്റർ ശ്യാം, എല്ലാവരും അങ്ങനെ എഴുതണമെന്ന് നിർബന്ധമല്ലല്ലോ. ഇല്ല സർ, ഈ ബുക്കിലാണ് എഴുത്ത് കണ്ടെത്തിയത്. ഇതിലൊരു പേജാണ് എഴുതാൻ എടുത്തിരിക്കുന്നത്. ദിസ് ഇസ് എ ഹോം സയൻസ് നോട്ട് ബുക്ക്. ഇതിൽ മുഴുവൻ വെജിറ്റേറിയൻ റെസിപ്പീസാണ്. ഇതുപോലെ വേറെ 2 ബുക്കുകൾ രശ്മിയുടെ ടേബിളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിലൊന്നിൽ നോൺ വെജിറ്റേറിയനും മറ്റതിൽ ഡിസേർട്ട് റെസിപ്പീസുമാണ്. 3 ലും ഒരേ ഹാൻഡ് റൈറ്റിംഗുമാണ്. ഈ 3 ബുക്കും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. ഇതിലെന്തെങ്കിലും ഒരു പ്രത്യേകത നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു? ഉണ്ടോ? എനിക്ക് സാധിച്ചു. ടെൽ മീ. 3 ലും മലയാളത്തിലെ സൂപ്പർ നായികമാരുടെ മുഖചിത്രമല്ലേ ഉള്ളത്? മരണം നടന്ന വീട്ടിലും രശ്മിയുടെ സ്വന്തം വീട്ടിലുമുള്ള ബുക്കുകൾ പരിശോധിച്ചതിൽ നിന്ന് എനിക്ക് ഒരു കാര്യം വ്യക്തമായി. നല്ല വായനാശീലമുള്ള രശ്മി തന്റെ ബുക്കുകൾ പൊന്നുപോലെ സൂക്ഷിക്കുന്ന ഒരാളാണ്. അങ്ങനെയെങ്കിൽ മരണം നടന്ന വീട്ടിൽ നിന്ന് കണ്ടെടുത്ത ഈ 3 ബുക്കുകളിൽ ആത്മഹത്യാക്കുറിപ്പിരുന്ന ഈ ഒരെണ്ണത്തിൽ മാത്രം ഇങ്ങനെ ഒരു ഒടിവ് എങ്ങനെ സംഭവിച്ചു? ഇറ്റ്സ് എ ഫോൾഡിംഗ് മാർക്ക് ആൻഡ് ഇറ്റ്സ് ഫ്രഷ്. ഈ സംശയങ്ങൾ എഴുത്തിന്റെ പിന്നാലെ അല്പദൂരം സഞ്ചരിക്കാൻ എന്നെ പ്രേരിപ്പിച്ചു.
ആൻഡ് ഐ ഗോട്ട് ഇനഫ് എവിഡൻസ് ടു ക്ലാരിഫൈ മൈ ഡൗട്ട്സ്. എഴുത്തിലെ കൈപ്പടയും ഈ ബുക്കുകളിലെ കൈപ്പടയും ഒന്ന് തന്നെ എന്നത് സത്യമാണ്. ഹാൻഡ് റൈറ്റിംഗ് എക്സ്പേർട്സിന് തെറ്റ് പറ്റിയിട്ടില്ല. പക്ഷേ ഈ ബുക്കുകൾ രശ്മിയുടേതല്ല, അതുകൊണ്ട് തന്നെ കൈപ്പടയും. എന്റെ അസംബന്ധമായി പറയുന്നേ, ഇത് രശ്മി മരിച്ചു കിടന്ന മുറിയിൽ നിന്ന് കിട്ടിയ പുസ്തകങ്ങളാ? ആണ്, അല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. സർ, ഡിഗ്രി ഫൈനൽ ഇയറിന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് രശ്മിയുടെ വിവാഹം. അവര് ഹോം സയൻസിന് പഠിക്കാനേ പോയിട്ടില്ല. സാധാരണ ഹോം സയൻസിന് പഠിക്കാൻ സാധിക്കാത്ത പെൺകുട്ടികൾ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, അത് പഠിച്ചിട്ടുള്ളവരുടെ നോട്ട് വാങ്ങി എഴുതിയെടുക്കുക. ഒരുപക്ഷെ അങ്ങനെ ആരുടെയെങ്കിലും നോട്ട്ബുക്കുകളായിരിക്കും ഇത്. നമ്മുടെ കഷ്ടകാലത്തിന് ഇതിൽ പേരുമില്ല. ഇതും വെറും ഊഹം മാത്രം. നോ, ഇത് ഞാൻ രശ്മിയുടെ സ്വന്തം വീട്ടിൽ നിന്നെടുത്ത അവരുടെ നോട്ട്ബുക്കുകളാണ്. ഇതിലെ കൈപ്പടയും റെസിപ്പി ബുക്കുകളിലെ കൈപ്പടയും രണ്ടും രണ്ടാണ് സർ. ശ്യാം എന്താണ് ഉദ്ദേശിക്കുന്നത്? വളരെ സിമ്പിൾ. എന്തോ അജ്ഞാത കാരണത്താൽ രശ്മി ആത്മഹത്യ ചെയ്യുന്നു. ആരൊക്കെയോ ചേർന്ന് ഈ മരണത്തിന്റെ ഉത്തരവാദിത്വം മോഹൻകുമാറിന്റെ തലയിൽ കെട്ടിവെക്കുന്നു. ഹാൻഡ് റൈറ്റിംഗ് ഫോ ചെയ്യാൻ മിടുമിടുക്കന്മാരുള്ള നമ്മുടെ നാട്ടിൽ ഇത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ രശ്മിയുടേതാണെന്ന് കരുതി ഈ റെസിപ്പി ബുക്കുകൾ എടുത്തതിലാണ് അവർക്ക് പാളിച്ച സംഭവിച്ചത്. എനിക്കിത് വരണം, വെറുതെ വന്ന് നാണം കിട്ടി. വല്യളി, ഞാനായിട്ട് ഉണ്ടാക്കിയ നാണക്കേട് ഞാനായിട്ട് എന്നെ മാറ്റിത്തരും. മോനെ കുഞ്ഞലിയാ, ഈ പാവം പിഴച്ചു പോയിക്കോട്ടെ. വല്യളിയും പേടിക്കണ്ട, വ്യാജക്കുറിപ്പ് എഴുതിയവനെ എല്ലാവരും കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഇവൻ കണ്ടുപിടിച്ച് തന്നിരിക്കും. നീ എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലല്ലേ? മതിയടാ നിന്റെ അന്വേഷണം. ഇനി നീ ആ ഭാഗത്തേക്കാനും പോയി എന്നറിഞ്ഞാൽ അണികളെ വെച്ച് നിന്റെ കാലിന്റെ മുട്ടി റാസ്കൾ. വല്യളി നടഞ്ഞു, ഈ കേസം കൈവിട്ടു പോയി.